ഹായ്, എല്ലാവർക്കും നമസ്കാരം. അൺഒഫീഷ്യൽ വോട്ടിങ്ങിൻ്റെ ഫൈനൽ റിപ്പോർട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഫൈനൽ റിപ്പോർട്ട്സ് എങ്ങനെയാണ്, ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന വോട്ടുകൾ എങ്ങനെയാണ്, ഏതൊക്കെ പൊസിഷനിലാണ് ഓരോരുത്തർ നിൽക്കുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മളിപ്പോൾ പുറത്തുവിടാൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്ത് ബ്ലസ്റ്റിൽ തന്നെയാണ്, 322,023 വോട്ടുകൾ അവസാന നിമിഷം വരെ ബ്ലസ്റ്റിൽ കളക്ട് ചെയ്തിട്ടുണ്ട്, ബ്ലസ്റ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്. 329,470 വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്ത് റിയാസ് നിൽക്കുന്നുണ്ട്. റിയാസിനും നല്ല രീതിയിലുള്ള വോട്ടുകൾ ഇത്തവണ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിപ്രിയയാണ് നിൽക്കുന്നത്. 28,29,382 വോട്ടുകളാണ് ലക്ഷ്മിപ്രിയയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നാലാം സ്ഥാനവും അഞ്ചാം സ്ഥാനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അധിക വോട്ടുകളുടെ വ്യത്യാസം വന്നിട്ടില്ല. ഇപ്പോൾ നാലാം സ്ഥാനത്ത് നിലവിൽ പൊസിഷനിൽ നിൽക്കുന്നത് ധന്യയാണ്. ധന്യയ്ക്ക് 28,10,780 വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റോൺച തൊട്ടു പിന്നാലെ തന്നെയുണ്ട്, 27,89,360 വോട്ടുകൾ റോൺച്ചിന് ലഭിച്ചിട്ടുണ്ട്. ധന്യയും റോൺസനും തമ്മിൽ നിസ്സാരമായിട്ടുള്ള വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ ആഴ്ച ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താകുന്നേ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും, ധന്യ അല്ലെങ്കിൽ റോൺസൻ ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും പോകുന്നത്. ഒരു 99% ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്, റോൺസനായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുന്നത്. 1% ഞാൻ എപ്പോഴും ബാക്കി വെക്കുന്നു, കാരണം മറ്റൊന്നുമല്ല. വോട്ടുകളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ധന്യയും റോൺസനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും തന്നെയില്ല. എന്നാൽ പെർഫോമൻസിൻ്റെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഫിസിക്കൽ ടാസ്ക് എല്ലാം വരുമ്പോൾ നന്നായിട്ട് തന്നെ റോൺസൺ ചെയ്യുന്നുണ്ട്. അതുപോലെ ധന്യയുടെ ആണെങ്കിൽ ധന്യ എല്ലാ ടാസ്ക്കും മാക്സിമം 100% കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും സ്ട്രോങ് ആയിട്ടുള്ളതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇരുവരും വെച്ച് നോക്കുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് ധന്യ തന്നെയാണ്. എന്നാൽ റോൺസൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ വഴക്കും ബഹളവും കുത്തിത്തിരിപ്പുകളും ഇല്ലാതെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെ മാന്യമായി കളിക്കാം എന്ന് കാണിച്ചു തന്ന ഒരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് റോൺസൻ. വന്നന്ന് നാൾ മുതൽ ഇതുവരെ ഒരു ചീത്തപ്പേര് ഉണ്ടാക്കാത്ത അല്ലെങ്കിൽ മോശം പേര് സമ്പാദിക്കാത്ത ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ട് തന്നെയായിരിക്കും റോൺസൺ ഇറങ്ങിപ്പോകുന്നത്. എന്തായാലും ഫൈനൽ ഫൈവിൽ റോൺസൺ ആണോ ധന്യയാണോ എന്നുള്ളത് ഇന്ന് വൈകുന്നേരം 5 മണിക്കുള്ളിൽ തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഈ ആഴ്ച പടിയിറങ്ങാൻ പോകുന്നത് എന്നുള്ള വിവരം ലഭിച്ചാൽ ഉടനെ തന്നെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.